ഹലോ, എല്ലാവർക്കും ജ്യോതിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സ്പോഞ്ച് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ബീറ്ററൊന്നും ഇല്ലാതെ എങ്ങനെയാണ് നമുക്ക് മിക്സി ഉപയോഗിച്ചിട്ട് ഒരു സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഡെക്കറേഷൻ കൊടുത്തിരിക്കുന്നത് നമുക്ക് ക്രിസ്മസിനൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡെക്കറേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ മിക്സി ഉപയോഗിച്ചിട്ട് നമുക്ക് ഏത് കേക്കിന് വേണ്ടിയിട്ടുള്ള ബേസും റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒരു ചെറിയൊരു ബൗളിലേക്ക് ഞാനൊരു 3/4 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ടിട്ട് നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു 3 പ്രാവശ്യം അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ അരിച്ചെടുക്കുന്നതിന് പകരമായിട്ട് നല്ലോണം മിക്സായി കിട്ടും. അപ്പോൾ പക്ഷേ ഒരു പ്രാവശ്യം നമ്മൾ അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോഴാണ് തരികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്ന് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഒരു മിക്സി എടുത്തിട്ടുണ്ട്, വലിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 മുട്ട ആദ്യം പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഏത് ഫ്ലേവറാണ്, വേറെ വല്ല ഫ്ലേവർ ആണെന്നുണ്ടെങ്കിൽ ആ ഫ്ലേവർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സ്പീഡിലിട്ട് അടിക്കരുത്, വിപ്പ് ചെയ്യില്ലേ, ആ ഭാഗത്തേക്ക് ഇട്ടിട്ട് ഒരു 3-4 വട്ടം നമ്മൾ നല്ലോണം ഒന്ന് വിപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതും കുറച്ചായി ഇട്ടിട്ട് നമ്മൾ വിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ചിട്ടിട്ട് നമ്മൾ ഈ ഇപ്പുറത്തെ സൈഡിലേക്കായിട്ടൊന്ന് വിപ്പ് ചെയ്യുക. അങ്ങനെ കുറച്ചിട്ടിട്ട് നമ്മൾ നല്ലോണം ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഒരുവിധം ബീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് പാകം എന്ന് പറയണത്. ഒരുപാട് നമ്മൾ ബീറ്ററിലിട്ട് അടിക്കുന്നത് പോലെ കറക്റ്റായിട്ട് പൊന്തി വരില്ല, പക്ഷെ നല്ലോണം ഒന്ന് വിപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 1/4 കപ്പ് ഓയിലും കൂടി ചേർത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മൈദ മിക്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ട ഒരുപാട് അങ്ങോട്ട് ബീറ്റ് ആയിട്ടില്ല മിക്സിയിലായതുകൊണ്ട്, പക്ഷേ നമ്മൾ കേക്ക് ഉണ്ടാക്കി വരുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഒരു മൈദ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുത്തി ഇളക്കരുത്, നമ്മൾ മെല്ലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ചായിട്ടിട്ട് ചെയ്യണം. നമ്മൾ ഇത് ലൂസാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരുമിച്ചിട്ടിട്ട് ചെയ്യരുത്. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ കുറച്ചിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാവ് എത്ര കട്ടി ഉണ്ട് എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ പാല് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് ഒരുപാട് കട്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു 2-3 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ലൂസ് അനുസരിച്ചിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പാകമായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ മുട്ട ബീറ്റ് ചെയ്യണതിനനുസരിച്ചിട്ടാണ് നമുക്ക് പാലിൻ്റെ അളവ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വിനീഗറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും വിനീഗർ എത്തുന്ന പാകത്തിന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു ബേക്കിംഗ് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ തേച്ചിട്ട് മൈദ ഒന്ന് തൂവി കൊടുത്തിരിക്കുന്നതാണ്. അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ബട്ടർ പേപ്പർ വെക്കണം എന്നുള്ളവർക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു 180 ഡിഗ്രിയിൽ 30 to 40 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് ബേക്കാവുന്ന സമയം കൊണ്ട് ഞാൻ ഇത് ഡെക്കറേഷനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ഞാൻ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഒരു ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, വെറും വൈറ്റ് ചോക്ലേറ്റ് മാത്രമാണ് ഇതാക്കിയിരിക്കുന്നത്. അതിൽ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ക്രീമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് ചോക്ലേറ്റാണ് ആവശ്യം. ഞാനിങ്ങനെ ഒരു കോലിൽ ഇങ്ങനെ, നമുക്ക് വേറെ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈർക്കൽ കോൽ എടുക്കാം, ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു മരത്തിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഷേപ്പിൽ ആദ്യം ഒന്നിങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഇത്തിരി കട്ടിയിൽ നമുക്ക് മരത്തിൻ്റെ ഷേപ്പാക്കി എടുക്കാം.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം കട്ടിയിൽ ചെയ്താലാണ് ഇത് തണുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ബട്ടർ പേപ്പറിൽ നിന്ന് വിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ ബട്ടർ പേപ്പറിൽ തന്നെ ഇത് ചെയ്യാം കേട്ടോ. അതല്ല പ്ലേറ്റിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് എടുക്കുമ്പോൾ അതിൻ്റെ അരികൊക്കെ പൊട്ടിപ്പോവും, ഷേപ്പില്ലാതായി പോവും. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു 5 എണ്ണമാണ് ഇതുപോലെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അതിൻ്റെ കട്ടിയുള്ള ഭാഗത്താണ് ചെയ്തിരിക്കുന്നത്. കനം കുറഞ്ഞ ഭാഗം നമുക്ക് കേക്കിലേക്ക് കുത്തി വയ്ക്കാനായിട്ട് എളുപ്പത്തിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അത്യാവശ്യം കട്ടിയിൽ തന്നെ ചെയ്തെടുക്കുക, അപ്പോഴാണ് എടുക്കുമ്പോൾ പൊട്ടാതിരിക്കുള്ളൂ. അപ്പോൾ ഇതിനി തണുക്കാനായിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല സോഫ്റ്റ് തന്നെയാണ് കേക്ക്. അപ്പോൾ ഇതാ മുറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് മിക്സിയിലാണ് ചെയ്തതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം സോഫ്റ്റാണ്. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് കിട്ടുക നമുക്ക് എടുക്കുമ്പോൾ. അപ്പോൾ ഇനി ഉള്ളിൽ നമുക്ക് ഏത് ഫില്ലിംഗ് ആണ് വെച്ചാൽ വെച്ച് കൊടുക്കാം. ഞാനൊരു ചോക്ലേറ്റ് ഫില്ലിംഗ് ആണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് സാധാരണ ഒരു കേക്കാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഫ്ലേവറുകളൊന്നും കൊടുക്കണില്ല, അതുകൊണ്ടാണ് അത് കാണിക്കാതിരുന്നത്. അപ്പോൾ ഇനി ഡെക്കറേഷൻ എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ ഉള്ളിലൊരു ചോക്ലേറ്റ് ഫില്ലിംഗ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ നമ്മൾ അത്യാവശ്യം കട്ടിയിൽ തന്നെ ക്രീം തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ കേക്ക് നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വാനില സ്പോഞ്ച് കേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഡെക്കറേഷൻ ചെയ്യണം എന്നുള്ള ഒരു രീതിയിൽ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ക്രീം തേക്കാതെയും ഈ കേക്ക് കഴിക്കാം, നല്ല ടേസ്റ്റ് തന്നെയാണ്. മധുരം കുറച്ച് നമ്മൾ കൂട്ടിയിടണം എന്നേ ഉള്ളൂ, അങ്ങനെ തന്നെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ ക്രീം തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ലെവലാക്കി കൊടുക്കുക, അപ്പോഴാണ് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതെടുത്തിട്ട് നമ്മൾ നല്ലോണം ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ അത്യാവശ്യം കട്ടിയിൽ ക്രീം തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് വരും. അപ്പോൾ സൈഡൊക്കെ കറക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ നിന്നും കൂടി ഇങ്ങനെ നല്ലോണം ആ ക്രീമൊന്ന് കറക്റ്റാക്കി എടുക്കുക. ആ സൈഡിൽ പൊന്തിക്കുന്ന അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ക്രീം തേച്ചാലാണ് നമുക്ക് ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പൊടിഞ്ഞിട്ടുള്ള ആ ഒരു ഇത് കിട്ടും. ഞാൻ ചെറിയൊരു ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്നിങ്ങനെ വെക്കണം. ഒരു റൗണ്ട് ഷേപ്പ് കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഒരുപാട് വലിയ വട്ടം ചെയ്യരുത്, ഒരു കുഞ്ഞൊരു വട്ടം. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. ഇനി ഞാൻ നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുന്ന റോസ് ഉണ്ടാക്കുന്ന ആ നോസിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ റെഡ് കളറ് ക്രീം നിറച്ചിട്ടുണ്ട് പൈപ്പിംഗ് ബാഗിൽ. എന്നിട്ട് ഇങ്ങനെ ബെൽറ്റിൻ്റെ ആ ഒരു രീതിയിൽ ചെയ്യാനാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതായിട്ടൊരു ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ആ വട്ടത്തിലല്ല, വട്ടത്തിൽ നിന്ന് മറ്റേ വട്ടത്തിലേക്ക് എത്തുന്ന ആ ഒരു ഭാഗത്താണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ 2 ലെയറായിട്ട് കൊടുക്കുക. 2 ലെയറായിട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഫ്രില്ല് വരുന്ന ആ ഒരു രീതിയാവും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ എനിക്ക് താഴത്തുനിന്ന് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയില്ല, അതാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഞാൻ കാണിക്കാം എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഒരു വട്ടത്തിൽ നിന്ന് മറ്റേ വട്ടത്തിലേക്ക് ഒരു വര കൊടുക്കുകയാണ്. ഒരു യു ഷേപ്പിൽ ആക്കി കൊടുക്കുക. ഇനി അടുത്തത് ഗ്രീൻ കളറാണ്. അപ്പോൾ അതിന് ഗ്രീൻ കളറിന് ഞാൻ നോസിലൊന്നും ഇട്ടിട്ടില്ല, ഒത്തിരി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അറ്റം ഒരുപാട് വലുപ്പത്തിലല്ല, ഒരു ചെറിയൊരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോ ഡോട്ട്സ് ആയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ക്രീം അത്യാവശ്യം കട്ടിയുള്ള ക്രീം ആവണം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേക്കും മെൽറ്റായിട്ട് വരും. അപ്പോൾ നല്ല കട്ടിയുള്ള ക്രീമിൽ നമ്മൾ കളറ് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം.
ഇനി ഓരോ വട്ടത്തിലും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞപ്പോൾ ഞാൻ മുകളിൽ ഒരു ഫ്ലവറിൻ്റെ ഇത് വരുന്ന നോസിലിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു മരത്തിൻ്റെ ഒരു ഇതിൽ പോലെ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാമറ ഓഫായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല, അതാണ് കേട്ടോ. ഇനി ഞാൻ നടുവിലായിട്ട് ഒരു റെഡ് ഫ്ലവറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ക്രീം ഇത്തിരി മെൽറ്റായി പോയി, അതാണ് ഇത്തിരി ഒന്ന് ലൂസായത് കേട്ടോ. ഇനി നമ്മൾ ചോക്ലേറ്റ് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ട്രീ അങ്ങനെ അടുപ്പിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ ക്രിസ്മസിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മിക്സി ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു ബേസിക്കായിട്ടുള്ള സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഒരു ഡെക്കറേഷൻ, ആ ഒരു രീതിയിലാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കായിട്ട് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഒരുപാട് അത്യാവശ്യമാണ്. അപ്പോൾ പുതിയ നല്ല റെസിപ്പിയും വ്ളോഗൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.